بسم الله الرحمن الرحيم الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد السلام عليكم ورحمة الله وبركاته سبع المنجيات മനുഷ്യനെ ഇരുലോക വിജയം നേടിക്കൊടുക്കുന്ന രക്ഷപ്പെടുത്തുന്ന ഏഴ് സൂറത്തുകൾ രക്ഷിക്കുന്ന ഏഴ് സൂറത്തുകൾ എന്ന് പറയുന്നത് ജീവിതത്തിൽ നമുക്ക് എല്ലാ ദിവസവും പാരായണം ചെയ്യാനുള്ള സൂറത്തുകളായിട്ടാണ് ഹദീസുകളിൽ വന്നിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ഥിരമായി പാരായണം ചെയ്യാറുണ്ടായിരുന്ന ഏഴ് സൂറത്തുകൾ, ഒൻപതും എണ്ണപ്പെടുന്നുണ്ട്. അത് നമുക്ക് ഇൻഷാല്ലാ അതിൻ്റെ വഴിയെ പറയാം. ഏഴ് സൂറത്തുകൾ ഞാൻ ആദ്യം പറയാം. ഒന്ന് യാസീൻ, മറ്റൊന്ന് അലിഫ് ലാം മീം സജദ, മറ്റൊരു സൂറത്താണ് ഫുസ്സിലത്ത്, മറ്റൊന്ന് ദുഖാൻ, മറ്റൊന്ന് നമുക്കറിയാവുന്ന അൽ വാഖിഅ, വാഖിഅ സൂറത്ത്, മറ്റൊന്നാണ് അൽ ഹശർ, സൂറത്തുൽ ഹശർ, മറ്റൊന്ന് സൂറത്തുൽ മുൽക്ക്. ഇവയാണ് ഏഴ് സൂറത്തുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ഥിരമായി സജദ സൂറത്ത് അഥവാ അലിഫ് ലാം മീം സജദ 30 ആയത്തുകളുള്ള, ഇടയ്ക്ക് 15-ാമത്തെ ആയത്തിൽ ഒരു തിലാവത്തിൻ്റെ സുജൂദൊക്കെയുള്ള ആ സൂറത്ത് വലിയ മഹത്വമുള്ള സൂറത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് ഓതാതെ ഉറങ്ങാറുണ്ടായിരുന്നില്ല. ഇതിലെ സൂറത്ത് ആരംഭിക്കുന്നത് തന്നെ സുജൂദിനെ കുറിച്ച് ഇതിൽ 15-ാമത്തെ ആയത്ത് പറയുന്നത് കൊണ്ടാണ് അതിൻ്റെ പേര് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഈ സൂറത്ത് പാരായണം ചെയ്താൽ ഒട്ടേറെ പ്രയോജനങ്ങൾ കൈവരിക്കാനാവും. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ രണ്ട് സൂറ അലിഫ് ലാം മീം സജദയും തബാറക്കയും ഓതാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങാറുണ്ടായിരുന്നില്ല. ഇത് രണ്ടും ഓതിയാൽ ലൈലത്തുൽ ഖദറിന്റെ പ്രതിഫലം ലഭിക്കുമെന്ന് മുജർറബാത്ത് ദൈറബിയിൽ പറയുന്നു. ബഹുമാനപ്പെട്ട ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയുന്നു, രാത്രി അലിഫ് ലാം മീം സജദ തബാറക്കയും പാരായണം ചെയ്തതിന് ശേഷം യാ ഖദീം, യാ ഹയ്, യാ ഖയ്യൂം, യാ ഫർദ്, യാ വാഹിദ്, യാ അഹദ്, യാ സമദ് എന്ന് പറയാറുണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മറ്റൊരു സൂറത്ത് യാസീനാണ്. യാസീൻ ദിവസേന നാം പാരായണം ചെയ്യണം. യാസീൻ സൂറത്ത് 36-ാമത്തെ സൂറത്താണല്ലോ. വളരെയധികം ശ്രേഷ്ഠതകളും പ്രത്യേകതകളുമുള്ള ഈ സൂറത്ത് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആനിൻ്റെ ഹൃദയം എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള സൂറത്താണ്. അള്ളാഹുവിൻ്റെ സ്നേഹവും പരലോകത്തെ സ്വർഗവും ലഭിക്കുന്നതിന് ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ ഓതിയാൽ തീർച്ചയായും അത് അവന് ലഭിക്കും. എന്തുദ്ദേശം വെച്ചുകൊണ്ടാണോ ഓതിയത് അതെല്ലാം ലഭിക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മരിച്ചുപോയവരുടെ പേരിൽ യാസീൻ ഓതുന്ന രാത്രി പതിവായി ഇങ്ങനെ ചെയ്യൽ, രാത്രി മരിച്ചവർക്ക് വേണ്ടി യാസീൻ ഓതിട്ട് കിടക്കൽ സുന്നത്താണ് എന്ന് ഹിസ്നുൽ ഹസീൻ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ 10 തവണ ഖുർആൻ ഓതിയ പ്രതിഫലം ലഭിക്കും എന്ന് കൻസുൽ ഉമാം എന്ന കിതാബിൽ, കൻസുൽ ഉമാൽ എന്ന് പറയുന്ന കിതാബിൽ പറയുന്നു. ബഹുമാനപ്പെട്ട അബു ജാഫർ ബിൻ അലി റളിയല്ലാഹു അൻഹു തങ്ങൾ മുസ്തദ്രക്കിൽ രേഖപ്പെടുത്തുന്ന, ആരെങ്കിലും മാനസികാസ്വാസ്ഥ്യം അനുഭവിക്കുന്നുണ്ടെങ്കിൽ റോസും കുങ്കുമവും ഉപയോഗിച്ച് യാസീൻ പിഞ്ഞാണത്തിൽ എഴുതി കുടിച്ചാൽ ഉപകാരപ്പെടുമെന്ന് ഇത്തുവാൻ എന്ന ഗ്രന്ഥത്തിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, സൂറത്ത് യാസീൻ ഭയ ചകിതരായ അവസ്ഥയിൽ ഒരാൾ ഓതിയാൽ അവന് ഭയം നീങ്ങി നിർഭയത്വം കിട്ടും. വിശപ്പ് അനുഭവിക്കുന്ന അവസ്ഥയിൽ ഓതിയാൽ വിശപ്പ് മാറിക്കിട്ടും. നഗ്നനായി വസ്ത്രം വാങ്ങാൻ ക്യാഷ് ഇല്ലാതെ നിൽക്കുന്ന ഒരാൾ വേദനയോടെ ഓതിയാൽ അതിനുള്ള വഴി അള്ളാഹു നൽകും. മഹാന്മാരായ ആളുകൾ സൂറത്ത് യാസീന് രാവിലെയാണ് ഓതുന്നതെങ്കിൽ വൈകുന്നേരം വരെ നല്ല ഫലം ഉണ്ടാവുമെന്നും, വൈകുന്നേരം ഓതുന്നെങ്കിൽ രാവിലെ വരെയും അവൻ സന്തുഷ്ടനായിരിക്കുമെന്നും, സൂറത്ത് യാസീൻ 3 തവണ ഓതി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ജയിൽ മോചനം വരെ സാധ്യമാണ് എന്നും,
കടം വീടാനും ഭയത്തിൽ നിന്ന് മുക്തി ലഭിക്കാനുമെല്ലാം ഇങ്ങനെ മൂന്ന് വട്ടം ഓതി ദുആ ചെയ്യുന്നത് വളരെ നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റു പല പ്രത്യേകതകളുമുണ്ട്. ഇത് ദിവസേന നമ്മൾ പാരായണം ചെയ്യണം എന്നാണ് പറഞ്ഞത്. സൂറത്ത് യാസീൻ ഓതുന്ന ആളുകൾക്ക് മഹ്ശറിൽ വിശപ്പുണ്ടാവുകയില്ല എന്നും പറയപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു സൂറത്താണ് സൂറത്തുൽ വാഖിയ. നമുക്കറിയാം ഐശ്വര്യത്തിൻ്റെ സൂറത്താണ്. സ്ത്രീകൾക്ക് പഠിപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മഹാന്മാരായ സ്വഹാബ കിറാം അത് സമ്പത്ത് സൂക്ഷിച്ചു വെക്കുന്നതിന് പകരം തങ്ങളുടെ മക്കൾക്ക് ഈ സൂറത്ത് പഠിപ്പിക്കുകയായിരുന്നു പതിവ്. അതാണ് അവർക്ക് സാമ്പത്തികമായി പരാധീനതകൾ വരാതിരിക്കാൻ അവർ നൽകിയിരുന്ന LIC എന്ന് വരെ പറയാം. ദിവസേന ഇത് പാരായണം ചെയ്യുന്നവർക്ക് ലം യഫ്തഖിർ അഹബദ, ഒരു കാലത്തും അവർ ഫക്കീറായിത്തീരുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു സൂറത്താണ് സൂറത്തുൽ ഫുസ്സിലത്ത്. അതിനെ ഹാമീം സജദ എന്നും പറയും. നേരത്തെ പറഞ്ഞ അത് അലിഫ്ലാമീം സജദയാണ്. ഹാമീം സജദ ഏതാണെന്ന് ചോദിച്ചാൽ ഫുസ്സിലത്താണ്. 41-ാമത്തെ സൂറത്ത്. ഇതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് ചെങ്കണ്ണ് പോലെ കണ്ണിനെ ബാധിക്കുന്ന എല്ലാ രോഗങ്ങൾക്കും ഇത് ശമനം നൽകും. ഈ സൂറത്ത് പിഞ്ഞാണത്തിൽ എഴുതി മഴവെള്ളം കൊണ്ട് കഴുകി വെള്ളത്തിൽ സുർമക്കോല് മുക്കി കണ്ണിൽ തേക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ ആ വെള്ളം കൊണ്ട് കണ്ണ് കഴുകിയാലും മതി. ഓതി ഊതിയ വെള്ളം കണ്ണിലേക്ക് കൊള്ളണം. മഴവെള്ളം ഇല്ലെങ്കിൽ കിണറ്റിലെ വെള്ളം, അല്ലെങ്കിൽ സാധാ വെള്ളത്തിലെങ്കിലും ഓതി ഊതണം. ഓതി ഊതിയില്ലെങ്കിൽ ഇത് പാരായണം ചെയ്യുകയെങ്കിലും വേണം. ദിവസേന ഇത് പാരായണം ചെയ്യുമ്പോൾ റഹ്മത്തിൻ്റെ മലക്കുകൾ നമ്മുടെ അടുത്ത് വരികയും അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്നാണ് ദുഹാൻ സൂറത്ത്. ഇത് വിശുദ്ധ ഖുർആനിലെ 44-ാമത്തെ സൂറത്താണ്. 7 പ്രത്യേക രക്ഷകരായ സൂറത്തുകളിൽ എണ്ണം പറഞ്ഞിട്ടുള്ള വലിയ മഹത്വമുള്ള ഈ സൂറത്ത്. ഇത് ഭൗതികവും പാരത്രികവുമായ ഒട്ടേറെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിന് മഹാന്മാരായ പണ്ഡിതന്മാർ ഓതാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ വെള്ളിയാഴ്ച രാത്രിയിലും പതിവായി ഈ സൂറത്ത് ഓതുന്ന ആൾക്ക് ദോഷങ്ങൾ ഉണ്ടാവില്ല, പൊറുക്കപ്പെടും. സ്വർഗത്തിൽ അവന് ഒരു മണിമാളിക തന്നെ ഉണ്ടാകുമെന്നും വലാഇഫുൻ നബി എന്ന ഗ്രന്ഥത്തിൽ കാണാം. രാത്രി സമയങ്ങളിൽ ഈ സൂറത്ത് ഓതിക്കിടന്നാൽ രാവിലെയാകുമ്പോൾ അവൻ്റെ എല്ലാ ദോഷങ്ങളും മാഞ്ഞു പോകുമെന്നും ദോഷങ്ങൾ പൊറുക്കപ്പെടുമെന്നും 60,000 മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥിക്കുമെന്നും കൻസുൽ ഉമ്മാൽ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊന്നാണ് തബാറക്ക സൂറത്ത്. അറിയാം നമുക്ക് മുൽക്ക് സൂറത്താണ്. രാത്രിയിൽ ഇത് ഓതാതെ ഒരിക്കലും കിടന്നുറങ്ങാൻ പാടില്ല. ഈ സൂറത്ത് മുഞ്ചിയത്ത് പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, തിൽക്കൽ മുഞ്ചിയത്ത് തുഞ്ചീക്കും മിൻ അദാബിൻ അലീം. ഇത് നരക ഖബർ, മിൻ അദാബിൽ ഖബർ, ഖബറിൻ്റെ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുന്ന ഒരു പ്രത്യേക സൂറത്താണ്. ഇതിൻ്റെ വിശദീകരണങ്ങളിൽ മഹാന്മാരൊക്കെ പറയുന്നത് ഖബറിൽ അവനെ ചോദ്യം ചെയ്യാൻ വരുന്ന മലക്കുകൾ, അവനെ ശിക്ഷിക്കാൻ വരുന്നതായ തേളുകൾ പാമ്പുകൾ, ഇതിനെയെല്ലാം അകറ്റുകയും അവന് ഖബറിൽ നേരം പോക്കുണ്ടാക്കുന്ന ഒരാളായി അവന് സന്തോഷം പകരാൻ കൂടെയുണ്ടാകുമെന്നും പറയപ്പെട്ടിട്ടുള്ള വലിയ സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. 30 ആയത്തുകളാണ് ഇതിലുള്ളത്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഇത് പാരായണം ചെയ്യുന്നവന് വേണ്ടി ഈ സൂറത്ത് പ്രാർത്ഥിക്കുകയും അവൻ്റെ പാപങ്ങൾ പൊറുക്കുകയും ചെയ്യും. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരിക്കൽ പറഞ്ഞു, സൂറത്തുൽ മുൽക്ക് ഓരോ സത്യവിശ്വാസിയുടെയും ഹൃദയത്തിൽ ഉണ്ടാകണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. കാണാതെ പഠിച്ച് ഓതണം എന്നർത്ഥം. ഇത് ഓതി ഓതി പലപ്പോഴും ദായിമാക്കുമ്പോൾ നമുക്ക് ഇത് ഹൃദയസ്ഥമാകാറാണ് പതിവ്. അങ്ങനെ ചെയ്യുക. ഹാക്കിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ശിക്ഷയുടെ മലക്കുകൾ ഒരു വ്യക്തിയുടെ കബറിങ്കൽ വന്ന് കാലുകളോട് ചോദിക്കും. കാലുകൾ പറയും, എന്നെ ശിക്ഷിക്കാൻ നിങ്ങൾക്കൊരു ന്യായവുമില്ല. ഈ വ്യക്തി നിസ്കാരത്തിൽ നിന്ന് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തതാണ് കാരണം. ഹൃദയത്തോട് അതുപോലെ ശരീരത്തോട് തലഭാഗത്ത് വന്നിട്ടുമൊക്കെ മലക്കുകൾ ഇങ്ങനെ ചോദിക്കാം അവനെ ശിക്ഷിക്കാൻ വേണ്ടി.
അപ്പൊ ഈ അവയവങ്ങളൊക്കെ പറയും, ഞങ്ങളെ ശിക്ഷിക്കാൻ യാതൊരു അവകാശവുമില്ല, ഞങ്ങള് ഇത് മനപ്പാടാക്കിയ ആളുകളാണ്, ഞങ്ങൾ ഓതിയ ആളുകളാണ്, അങ്ങനെ ഒക്കെ പറഞ്ഞ് ഈ സൂറത്ത് ശിക്ഷയിൽ നിന്നും അവനെ രക്ഷിക്കുമെന്ന് പറഞ്ഞത് ഇഹ്യയിലും ഹിസ്നുൽ ഹസീൻ എന്ന ഗ്രന്ഥത്തിലുമെല്ലാം കാണുന്നുണ്ട്. അപ്പോ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാതെ ഒരു ദിവസവും കിടന്നുറങ്ങരുത്. ഈ പറഞ്ഞ സൂറത്തുകളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൂറത്ത് ഇത് തന്നെയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഏഴ് സൂറത്തുകളുടെ കൂടെ ഇദാ സുൽസിലത്തിൽ അർള് തുടങ്ങുന്ന 1000 ആയത്ത് ഒരു സൂറത്തിന് ലഭിക്കുമെന്ന് പറയപ്പെട്ടിട്ടുള്ള ആ ഇദാ സുൽസിലത്തിൽ അർള് എന്ന സൂറത്ത് ഒരു വട്ടമെങ്കിലും രാത്രി പാരായണം ചെയ്തിട്ടാവണം കിടന്നുറങ്ങേണ്ടത്. അതുപോലെ കുൽഹു അള്ളാഹു അഹദ്, കുല്ലാദ റബ്ബിൽ ഫലക്ക്, കുല റബ്ബിൻ നാസ്, അത് രാത്രി ഓതണമെന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞിട്ടുണ്ട്. ഒരു ഖത്തം ഫുള്ളായി ഓതിയ പ്രതിഫലം ലഭിക്കുമെന്ന്. മറ്റൊന്ന് പ്രത്യേകം ഓർമ്മിക്കേണ്ടത് അതിൻ്റെ കൂടെ അൽഹാഖു മുത്തഖാസുർ സൂറത്ത് സ്ഥിരമായി ഓതണമെന്ന് ഫത്ഹുൽ മൈനിൽ പ്രത്യേകം സുന്നത്തായി എടുത്തു പറയുന്നുണ്ട്. നിത്യമായി ഓതേണ്ട സൂറത്തുകളെന്ന് പറഞ്ഞ് ഈ പറയപ്പെട്ട സൂറത്തുകളിൽ നിന്ന് ചിലതും അതോടൊപ്പം ഇദാ സുൽസിലത്തിൽ അർള് എന്ന സൂറത്തും അതുപോലെ അൽഹാഖു മുത്തഖാസുർ എന്ന സൂറത്തും ഫത്ഹുൽ മൈനിലാണ് പറയുന്നത്. അവിടെ ഫത്ഹുൽ മൈനിൽ പ്രത്യേകം ദിവസേന 200 ആയത്തുൽ കുർസി ഓതാൻ, 200 കുൽഹു അള്ളാഹു അഹദ് ഓതാൻ പ്രത്യേകം പറയുന്നുണ്ട്. 200 കുൽഹു അള്ളാഹു അഹദ് സൂറത്ത് പാരായണം ചെയ്യൽ നിത്യമാക്കണം എന്ന് ഫത്ഹുൽ മൈനിൽ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ അൽ മഖ്ദൂമി റഹിമഹുള്ള തങ്ങൾ പറയുന്നുണ്ട്. അതോടൊപ്പം ഉറങ്ങുന്നതിന് മുമ്പ് ഉറക്ക് പായയിലേക്ക് ചെന്നാൽ ചെല്ലുന്ന ദിക്കറുകളോടൊപ്പം കുല്യ അയ്യുഹൽ കാഫിറുൻ സൂറത്ത് ഒരിക്കലും ഓതാതെ കിടക്കരുത്, അത് ഓതാത്തവർ മുനാഫിക്കായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുല്യ അയ്യുഹൽ കാഫിറുൻ സൂറത്തും നിത്യമായി ഓതേണ്ടതാണ്. അർറഹ്മാൻ സൂറത്ത് അതെപ്പോഴും പാരായണം ചെയ്യുന്നത് നല്ല മനസ്സിന് സന്തോഷമുണ്ടാക്കാനുള്ള കാരണമാണ്. ഖുർആനിലെ പുതിയാപ്പിള, ഉറൂസുൽ ഖുർആൻ, ഖുർആനിലെ പുതിയാപ്പിള എന്ന് പറയപ്പെട്ട സൂറത്താണല്ലോ സൂറത്തുർ റഹ്മാൻ, അതും ഓതൽ നല്ലതാണ്. മൊത്തത്തിൽ 7 സൂറത്തുകളുടെ കൂടെ അർറഹ്മാൻ, അങ്ങനെ 8, അതോടൊപ്പം ഈ ചെറിയ ചെറിയ 3 സൂറത്തുകൾ, അതുമാണ് നാം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിത്യമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക് ചെയ്യട്ടെ. ഇഹപര വിജയങ്ങൾ, സാമ്പത്തിക അഭിവൃദ്ധികൾ, മാനസിക സന്തോഷങ്ങൾ, അതുപോലെ തന്നെ ഫുസ്സിലത്ത് സൂറത്ത്, അതുപോലെ അലിഫ്ലാമീം സജദ, ഇതൊക്കെ വിവാഹം ശരിയാകാൻ പ്രത്യേകം ആധുനിക ഗൾഫ് പണ്ഡിതന്മാർ എടുത്തു ധരിച്ചതായി ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ കാണാനിടയായിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയില്ല. അപ്പോൾ ഈ സൂറത്തുകളെല്ലാം വിവാഹം ശരിയാകാത്ത സ്ത്രീകളും സ്ഥിരമായി ഓതൽ നല്ലതാണെന്ന് മനസ്സിലാക്കാം. മൊത്തത്തിൽ എല്ലാവരും ജീവിതത്തിൻ്റെയും മരണാനന്തര ജീവിതത്തിൻ്റെയും എല്ലാം വിജയത്തിന് ഈ സൂറത്തുകൾ പതിവാക്കാൻ ശ്രമിക്കുക. അല്ലാഹു നമുക്ക് തൗഫീക് ചെയ്യട്ടെ. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.